കേരള പി എസ് സിന്റെ കീഴിലാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്ക് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്ക് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ മുമ്പ് വിളിച്ചത്. യൂണിഫോം ജോബാണ്, മിനിമം ക്വാളിഫിക്കേഷൻ 10th class ആണ്. വനിതകൾക്ക് വന്നിട്ടുള്ള ഏറ്റവും നല്ലൊരു അവസരം തന്നെയാണ്. അപ്പം പരമാവധി നമ്മുടെ സഹോദരിമാരിലേക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ അപേക്ഷിക്കാൻ ഏകദേശം 3 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. യൂണിഫോം ജോബാണ്, ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് കൂടിയായിരുന്നു. അപേക്ഷിക്കാൻ ബാക്കിയുള്ള ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കുക. നമുക്ക് വന്നിട്ടുള്ള ആ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ മുഴുവൻ ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. പി എസ് സിന്റെ കീഴിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്ക് മുമ്പൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് ഇനി അപേക്ഷിക്കാൻ ഏകദേശം 3 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. യൂണിഫോം ജോബാണ്, ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു ജോലി തന്നെയാണ്. വനിതകൾക്കായിരിക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. നിങ്ങളൊരു മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ പരമാവധി നമ്മുടെ സഹോദരിമാരിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രദ്ധിക്കുക. 30/12/2021 കസ്റ്റഡി ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 2/2/2022. അടുത്ത മാസം 2nd വരെ മാത്രമാണ് നിങ്ങൾക്ക് ഇതിന് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത് ഈ ഒരു കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരിക്കുക. 652/2021 എന്ന കാറ്റഗറി നമ്പർ ഓർത്തിരിക്കുക. എന്നിട്ട് പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തവർക്കായിരിക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ വെറും 5 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് നെയിം നോക്കുകയാണെങ്കിൽ പ്രിസണിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ. ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിലേക്കാണ്, പോസ്റ്റ് നെയിമാണ് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ലെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം 45,800 വരെ സാലറി ലഭിക്കാവുന്ന പോസ്റ്റാണ്. ഇറ്റ് വൈഡ് ആയിട്ടാണ് വേക്കൻസി വരുന്നത്. അതുപോലെ വേക്കൻസി ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല. എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഒരുപാട് വേക്കൻസികളും പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് സ്റ്റേറ്റ് വൈഡ് വൈസ് ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. വേക്കൻസി ഇപ്പോൾ കറക്റ്റായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പം 18 മുതൽ 36 വയസ്സ് വരെയുള്ള വനിതകൾക്കായിരിക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. 2/1/1985 1/1/2003 ഡേറ്റുകൾക്കിടയിലും ഈ ഒരു ഡേറ്റിലും ജനിച്ചവർക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എസ് സി എസ് ടി ഒ ബി സി വിഭാഗത്തിന് പ്രായത്തിൽ ഇതിൽ നിന്ന് ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. സാധാരണ ലഭിക്കുന്ന എസ് സി എസ് ടി വിഭാഗത്തിന് 5 വർഷത്തെയും അതുപോലെ ഒ ബി സി വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവായിരിക്കും ലഭിക്കുന്നത്. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ 10th class ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. 10th class വിജയമുള്ള ആർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഫിസിക്കൽ ഫിറ്റ്നസ് നോക്കുകയാണെങ്കിൽ 150 cm ഹൈറ്റ് മിനിമം നിങ്ങൾ ഉണ്ടായിരിക്കണം, അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഐസൈറ്റ് നോക്കുകയാണെങ്കിൽ ഐസൈറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ലെഫ്റ്റ് ഐയും റൈറ്റ് ഐയും ഡിസ്റ്റൻസ് വിഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 6/6 ആണ്. രണ്ടും 6/6 ആണ് പറഞ്ഞിട്ടുള്ളത്. നിയർ വിഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 0.5 ആണ് രണ്ടും പറഞ്ഞിട്ടുള്ളത്. ലെഫ്റ്റ് ഐയും റൈറ്റ് ഐയും ഒരുപോലെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് സാധാരണയാണ്, നോർമലാണ്, എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ പി എസ് സിൻ്റെ സാധാരണ 8 events ഉണ്ടാകും. അതിൽ നിന്ന് നിങ്ങൾ 5 പാസ്സായാൽ മതി. 5 പാസ്സായാൽ നിങ്ങൾ ക്വാളിഫൈ ആവുന്നതായിരിക്കും. ഈ 8 നിന്ന് 5 പാസ്സായാൽ ക്വാളിഫൈ ആവുന്നതായിരിക്കും. അത് 100 meter ഓട്ടം 17 seconds. അതുപോലെ തന്നെ ഹൈ ജമ്പ് 1.6 meter, ലോങ് ജമ്പ് 3.5 meter, അതുപോലെ തന്നെ പുട്ടിങ് ദി ഷോട്ട് ഏകദേശം 4 kg 4.88 meter, 200 meter റണ് 36 seconds. അതുപോലെ തന്നെ ത്രോയിങ് ദി ത്രോ ബോൾ 14 meter, അതുപോലെ തന്നെ ഷട്ടിൽ റേസ് 26 seconds ആണ് പറഞ്ഞിട്ടുള്ളത്. സ്കിപ്പിംഗ് പറഞ്ഞിട്ടുണ്ട് 1 minute ഏകദേശം 80 times പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് 5 പാസ്സായാൽ നിങ്ങൾ ക്വാളിഫൈ ആവുന്നതായിരിക്കും. വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് അവിടുന്ന് നിങ്ങൾ പെട്ടെന്ന് ഈ ഒരു കാറ്റഗറി നമ്പറിൽ അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക.